ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വെൽക്കം ബാക്ക് ടു HD മലയാളം. ഹാർലി ഡേവിഡ്സൻ്റെ അഡ്വഞ്ചർ ടൂറിംഗ് മോഡലാണ് പാൻ അമേരിക്ക. ഇന്ത്യയിൽ 2 ടൈപ്പ് വണ്ടിയാണുള്ളത്, പാൻ അമേരിക്ക പിന്നെ പാൻ അമേരിക്ക സ്പെഷ്യൽ. ഇപ്പോൾ നമ്മളെ കയ്യിലുള്ളത് പാൻ അമേരിക്കയാണ്. പാൻ അമേരിക്ക 1250cc എഞ്ചിനാണ്. ഈ വണ്ടിക്ക് സ്റ്റോക്ക് എക്സോസ്റ്റ് കൂടാതെ സ്ക്രീമിനേകളും മറ്റ് എക്സോസ്റ്റ് ഓപ്ഷൻസ് ഉണ്ട്. അതൊന്നും നമ്മൾക്ക് കിട്ടിയിട്ടില്ല. ഇപ്പോൾ നമ്മൾ കേൾക്കാൻ പോകുന്നത് സ്റ്റോക്ക് എക്സോസ്റ്റ് ആണ്. പിന്നെ ഈ വണ്ടിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബെൽറ്റ് ഡ്രൈവിൽ നിന്നും ചെയിൻ ഡ്രൈവിലേക്ക് മാറ്റി വരുന്ന ഒരു ഹാർലി മോഡലാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ പവറും കൂടുതൽ ടോർക്കും ഈ വണ്ടി തരുന്നുണ്ട്. അപ്പോൾ ഓൾ ന്യൂ റെവല്യൂഷൻ മാക്സ് പവർ ട്രെയിൻ തരുന്നത് 150 HP, അതായത് 150 ഹോഴ്സ് പവർ കൂടാതെ ഹൈ ടോർക്കുമാണ് ഈ വണ്ടി തരുന്നത്. എന്തായാലും നിങ്ങൾക്ക് ടെസ്റ്റ് ഡ്രൈവ് ഓപ്ഷൻ ഉണ്ട്. ടെസ്റ്റ് ഡ്രൈവ് വേണ്ടവർ കൊച്ചി ഷോറൂമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ എക്സോസ്റ്റ് നോട്ടൊന്ന് കേൾക്കാം.